ആ അഡ്വക്കേറ്റ് എന്നോട് പറയും, ഉസ്താദേ, എവിടെ പോയി വഅദ് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇത് പറയണം. എന്താണ് സംഭവം എന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഒരു ഭാര്യ ഭർത്താവിനെ ഗൾഫിലേക്ക് വിളിക്കുകയാണ്. എന്തിനാ വിളിക്കുന്നത്? ഞാൻ ഗർഭിണിയാണ് എന്നാണ് ഈ ഭാര്യ ഈ ഭർത്താവിനോട് വിളിച്ചു പറയുന്നത്. വയറ് വല്ലാത്ത വേദന. 1.5 വർഷമായി ഈ ഭർത്താവ് ഗൾഫിലേക്ക് പോയിട്ട്, 1.5 വർഷമായി ഗൾഫിലേക്ക് പോയിട്ട് ആ ഭർത്താവിനോടാണ് പറയുന്നത്, എന്റെ വയറ്റിന്റെ ഉള്ളിൽ നിന്നും വല്ലാത്ത വേദന, നിങ്ങളൊന്ന് നാട്ടിലേക്ക് വരുമോ? അദ്ദേഹം നാട്ടിലേക്ക് വന്നു. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു നോക്കുമ്പോ അദ്ദേഹം പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ഗർഭിണിയാണ്. സുബ്ഹാനല്ലാഹ്. ഇദ്ദേഹം ചോദിച്ചു, എങ്ങനെ? 1.5 വർഷമായി ഞാൻ ഗൾഫിലേക്ക് പോയിട്ട് എന്റെ ഭാര്യ ഇപ്പൊ എങ്ങനെയാണ് ഗർഭിണിയായത്? ഭാര്യയുടെ അടുക്കലേക്ക് വന്നു, പെണ്ണേ, നീ എന്നെ വഞ്ചിച്ചുവല്ലേ? ഭക്ഷണത്തിന് ഭക്ഷണം ഞാൻ തന്നിട്ടില്ലേ? സൗകര്യങ്ങൾക്ക് സൗകര്യങ്ങൾ ഞാൻ ചെയ്തു തന്നിട്ടില്ലേ? നിനക്ക് എന്തിന്റെ കുറവാണ് പൊന്നുമോളെ ഞാൻ തന്നത്? പക്ഷേ നീ എന്തിനാണ് എന്നെ വഞ്ചിച്ചത്? ഈ പെണ്ണ് ആ ഭർത്താവിന്റെ കാൽക്കലേക്ക് വീണു. ഇല്ല ഇല്ല, നിങ്ങളെ ഞാൻ വഞ്ചിച്ചിട്ടില്ല, എന്നിൽ നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ലെന്ന് പൂർണ്ണമായി എനിക്ക് ബോധ്യമുണ്ട്. സുബ്ഹാനല്ലാഹ്. അവസാനം ഈ പെണ്ണിനോട് ഈ ഭർത്താവ് പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും നീ എന്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഏത് നിമിഷം, ഈ നിമിഷം തന്നെ നീ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം പെണ്ണേ. സുബ്ഹാനല്ലാഹ്. ഈ പെണ്ണെന്ത് പറയാനാണ്? അതേ ഭർത്താവിന്റെ നിർബന്ധത്തിന് വഴങ്ങി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. വീട്ടിലെത്തിയപ്പോ ഉമ്മയും ഉപ്പയും ചോദിക്കുന്നു, പൊന്നുമോളെ, നീ എന്തിനാണ് നിന്റെ ഭർത്താവിനെ വഞ്ചിച്ചത്? ഇല്ല ഉപ്പ, ഇല്ല ഉമ്മ, ഞാൻ ഒരാളെയും വഞ്ചിച്ചിട്ടില്ല, എന്നിൽ നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല, ആണയിട്ട് ഈ പെണ്ണ് പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ ഭർത്താവ് ആ ഭർത്താവിന്റെ കൂട്ടുകാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുകയാണ്, എന്റെ ഭാര്യ ഗർഭിണിയാണ്, ആ ഭാര്യ വേറൊരാളുമായി കിടപ്പറ പങ്കിട്ടിട്ടില്ലെന്നാണ് അവള് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് എന്റെ ഭാര്യ ഗർഭിണിയായത്? നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്ന് പറയുമ്പോ അന്വേഷണം ആരംഭിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പല വഴികളിലൂടെയും അന്വേഷിച്ചു. അവസാനം ഈ അന്വേഷണം എത്തിച്ചേർന്നത് ആ ഭാര്യ ഭർത്താവിലുള്ള ഒരു +2 പഠിക്കുന്ന മകനിലാണ്. സുബ്ഹാനല്ലാഹ്. +2 പഠിക്കുന്ന പൊന്നുമോൻ, ഇവരെ ആറ്റുനോറ്റി വളർത്തിയ മോൻ, ആ മോനിലേക്കാണ് അവസാനം ആ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്നത്. ആ അന്വേഷണം അങ്ങ് ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ ചെറുപ്പക്കാരനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. അവര് മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളാണ്. അവരിൽ നിന്ന് ചെറിയ രൂപത്തിൽ മയക്കുമരുന്ന് ശീലിച്ചു തുടങ്ങിയ ഈ മകൻ പിന്നീട് വലിയ മയക്കുമരുന്നിന്റെ അഡിക്റ്റായി മാറി. ഒരു ദിവസം ഇവൻ പറയുകയാണ്, ഞാൻ വീട്ടിലേക്ക് വരുമ്പോ എന്റെ കയ്യിൽ അല്പം മയക്കുമരുന്ന് ഞാൻ കരുതി. എന്നെ കാത്തു നിൽക്കുന്ന ഉമ്മയുണ്ടായിരുന്നു. ഏതൊരു ഉമ്മമാരും അങ്ങനെയാണല്ലോ, മക്കളോട് വല്ലാത്ത സ്നേഹമുള്ള ഉമ്മമാരാണ്. സുബ്ഹാനല്ലാഹ്. പാതിരാത്രി കഴിഞ്ഞ് വരുന്ന മക്കളെ കാത്തിരിക്കുന്ന ഉമ്മമാരുണ്ട്. എന്റെ മകൻ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, ആ മകൻ ഭക്ഷണം കഴിക്കാതെ എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുന്ന ഉമ്മമാരുണ്ട്. അങ്ങനെ ഒരു ഉമ്മയായിരുന്നു ഈ ഉമ്മ. ആ ഉമ്മയതാ മകന് കഴിക്കാൻ വേണ്ടി ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. മകൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉമ്മ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് മയക്കുമരുന്ന് കലർത്തി കൊടുക്കുകയാണ്. ശരീരത്തിൽ മയക്കുമരുന്ന് കലർന്നപ്പോ സ്വബോധം നഷ്ടപ്പെട്ടു പോയി, മനുഷ്യനാണെന്ന ബോധം നഷ്ടപ്പെട്ടു പോയി. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഉലൈക കൽ അൻആം ബൽ ഹും അദൽ, അതേ മൃഗത്തെക്കാൾ
അതിനേക്കാളും മതപ്പതിച്ചവനായി ഇവൻ മാറിപ്പോയി. ഉമ്മയാണെന്ന് തിരിച്ചറിയുന്നില്ല, അതേ സഹോദരിയാണെന്ന് തിരിച്ചറിയുന്നില്ല, മകളാണെന്ന് തിരിച്ചറിയാത്ത വലിയൊരു ദുരന്തത്തിലേക്കാണ് മുഅ്മിനീങ്ങളെ ആധുനിക യുഗം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് കലർന്ന ഉമ്മ, ഈ ഭക്ഷണം ഉമ്മ കഴിച്ചപ്പോ ആ ഉമ്മയുടെ സ്വബോധം നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാണ് ആ ഉമ്മയെ 10 മാസം അതേ ഗർഭം ധരിച്ച് നൊന്ത് പ്രസവിച്ച ആ ഉമ്മയെ ഈ സ്വന്തം മകൻ സുബ്ഹാനല്ലാഹ് വ്യഭിചരിക്കുകയാണ്. ആ വ്യഭിചാരത്തിലൂടെയാണ് ഈ സ്വന്തം ഉമ്മ ഗർഭിണിയായത്. അന്വേഷണം എത്തിച്ചേർന്നത് അവിടേക്കാണ് മുഅ്മിനീങ്ങളെ. ഇന്നും സുബ്ഹാനല്ലാഹ് വിവരമറിഞ്ഞ ആ ഉമ്മ സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടാത്ത രൂപത്തിൽ ഉമ്മ തളർന്ന് കിടക്കുകയാണ്. ആ ഭാര്യ ബന്ധു ജീവിതം തകർന്നു പോയി. ഉപ്പയ്ക്ക് അതേ ഭാര്യയില്ല, മകന് ഉപ്പയില്ല, ഉമ്മയില്ല, എന്നേക്കുമായി ശിഥിലീകരിക്കപ്പെട്ട ഒരു കുടുംബമായി ആ കുടുംബം ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുൽ വറാ ഖാതിമുൽ അംബിയാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കള്ള് കുടിക്കല്ലേ, നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കല്ലേ. ആ പ്രവർത്തനം ചെയ്താൽ അവര് സ്വർഗത്തിൽ കടക്കൂല, അവർക്ക് സ്വർഗം ഹറാമാണ്, അവരുടെ മുഖത്തേക്ക് അല്ലാഹു നോക്കുകയില്ല. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. വലിയ ദുരന്തമാണിത്. ഈ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ നമ്മൾ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. രക്ഷിതാക്കൾക്ക് അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കാനുണ്ട്. കൂട്ടുകാരെ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ ഈ തിന്മയിൽ അകപ്പെട്ടവനാണോ, അവന്റെ കൈപിടിച്ച് നന്മയുടെ പക്ഷത്തേക്ക് കൊണ്ടുവരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അവിടെയാണ് നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഈ സംഘകുടുംബത്തിന്റെ ഈ മഹത്തായ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആവശ്യകതയെ ബോധ്യപ്പെടുത്തുന്നത്. അൽഹംദുലില്ലാഹ്, നമുക്ക് അഭിമാനത്തോടുകൂടെ പറയാം, ഒരു വലിയ നേതൃത്വത്തിന്റെ പിന്നിലാണ് നാം, ഒരു വലിയ ഉലമാഇന്റെ പിന്നിലാണ് നാം, ഒരു വലിയ സാദാത്തുക്കളുടെ പിന്നിലാണ് നാം. അവരുടെ പിന്നിൽ അടിയുറച്ചു നിന്നോ, തിന്മകൾക്കെതിരെ ശബ്ദിച്ചോ, തിന്മകളിൽ നിന്ന് മാറി നിന്നോ, നമ്മെ നയിക്കാൻ തലയെടുപ്പുള്ള ആർജവമുള്ള എല്ലാവിധ ശക്തിയും അല്ലാഹു നൽകിയ വലിയ ഒരു നേതൃത്വം നമ്മുടെ മുന്നിലുണ്ട്. അവര് പറയുന്ന വഴിയിലൂടെ സധൈര്യം മുന്നോട്ട് ഗമിച്ചോ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.